ഹോം മിനിസ്റ്ററുടെ ഓഫീസിൽ നിന്ന് സലീമാണ് സംസാരിക്കുന്നത്. ഐ ജി ഓഫ് അഡ്മിനിസ്ട്രേഷൻ കൊടുക്കണോ? ആ സലീമാണ്, ഞാൻ പറഞ്ഞിരുന്ന കാര്യങ്ങൾ ഇതുവരെ ചെയ്തില്ലല്ലോ. ഓർമ്മയില്ലെന്നോ? നല്ല പാർട്ടി. എന്റെ പൊന്ന ഐ ജി, പറയുന്ന കാര്യങ്ങളൊന്ന് കുറിച്ചു വെച്ചൂടെ. സർക്കാർ വക ഡയറി ഉണ്ടല്ലോ. എന്നാ കേട്ടോ, കൂത്താട്ട് ഉള്ളത്തുനിന്ന് സർക്കിൾ ഇൻസ്പെക്ടർ കുഞ്ഞിരാമനെ കുന്നമംഗലത്തേക്ക് ഓടിക്കണം, ഇൻസ്റ്റന്റ് ട്രാൻസ്ഫർ. അവിടുന്ന് അടുത്ത ആഴ്ച കുഞ്ഞിരാമനെ വീണ്ടും കുന്നംകുളത്തേക്ക് തട്ടണം, അത് പണിഷ്മെന്റ് ട്രാൻസ്ഫർ. അതിന്റെ അടുത്ത ആഴ്ച അയാളെ വീണ്ടും കൂത്താട്ടുള്ളത്തേക്ക് ഓടിക്കണം, അത് കൺസലേഷൻ. അതെ, സർക്കിൾ ഇൻസ്പെക്ടർ അല്ലേ, കിടന്നൊന്ന് സർക്കിൾ അടിക്കട്ടെ. ഇല്ല, മന്ത്രി വന്നിട്ടില്ല. വരുന്ന വഴിക്ക് സി എമ്മിനെ കയറി കാണണമെന്നോ അനുവാദം ചോദിച്ചിട്ടേ ചാർജ് എടുക്കുള്ളൂ എന്നൊക്കെ പറയുന്ന കേട്ടു. ഗുരുത്വം ഉണ്ടെന്ന് തോന്നുന്നു. ആ പിന്നെ സ്റ്റാഫ് ആണെന്നും പറഞ്ഞൊരു മൂന്ന് പേര് ഇവിടെ വന്നിരിപ്പുണ്ട്. കണ്ടിട്ട് കുഴപ്പക്കാരല്ല, അതിൽ ഒരാൾക്കൊരു കൺട്രി ലുക്ക് ഉണ്ട്. തങ്കച്ചനല്ല, കുമാരേട്ടനെ. എന്നെ ഞാൻ അവൻ, അതെ മന്ത്രി തന്നെ ഒരു ചേരി ലൈൻ ആയതുകൊണ്ട് സ്റ്റാഫും ഒക്കെ അത്രയല്ലേ വരൂ. അതെ അതെ, കണ്ടിടത്തോളം എല്ലാവരും തൊട്ടി സെറ്റപ്പാണ്. ആരാടാ തൊട്ടി? കൺട്രി റാസ്കൽ. ഇനി കൺട്രി എന്ന് വിളിച്ച് അടിച്ചെന്നല്ലേ കണ്ണി അങ്ങോട്ട്. ഇങ്ങോട്ട് നിന്നെയൊക്കെ ഡീൽ ചെയ്യാൻ ഐ ജി തന്നെ വിളിച്ചു വരുത്താം. ഐ ജി, ഇവിടെ ഒരു ടെൻഷൻ ഉണ്ട്. ഒരു വണ്ടി പോലീസിനെ ഇങ്ങോട്ട് അയക്കണം. വേണ്ടി വരില്ല, വേണ്ടി വരില്ല, പോലീസ് നായ വേണ്ടി വരില്ല, പകരം നിങ്ങൾ തന്നെ വന്നാൽ മതി. വിളിച്ചാൽ ഉടനെ വരാം. ഇയാളാണോ ഇവിടുത്തെ പോലീസിനെ തീത്തോടത്ത് വളർത്തുന്നത്? ആഭ്യന്തരമന്ത്രിയുടെ കസാര കയറിയിട്ട് ആരാണോ താൻ പേടിപ്പിക്കുന്നത്? ഇറങ്ങി പോടാ. ആഭ്യന്തരമന്ത്രിയുടെ ഓഫീസല്ല, മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ പോലും പോയി ഈ സലീം പേടിപ്പിക്കും. പൂജപ്പര ജയിലിൽ കിടക്കണ്ടെന്നുണ്ടെങ്കിൽ ഒരക്ഷരം വേണ്ടി പോകരുത്. കുമാരേട്ട ഒന്ന് അടങ്ങുന്നു. ഒരക്ഷരം മിണ്ടരുതെന്ന് പറഞ്ഞാൽ ഇങ്ങോട്ട് വിട്ടിരിക്കുന്നത് മിണ്ടായിരിക്കും. വേണ്ട, ഇനി പോലീസിനെ അയക്കണ്ട. വിവരമില്ലാത്ത കൺട്രീസ് അല്ലേ, സാക്ഷരത ലേശം കുറവാ. അവരോട് നമ്മൾ വേണം ക്ഷമിക്കാൻ. കുമാരേട്ട, ആരാ എന്തെന്നറിയാൻ നമ്മൾ കയറി ഉടക്കരുത്. വെറുതെ ഗോപാലകൃഷ്ണന്റെ ജോലി പോകും. ആ പിന്നെ ആ സർക്കിൾ ഇൻസ്പെക്ടർ കുഞ്ഞിരാമന്റെ രണ്ട് ഇൻക്രിമെന്റും കൂടി കട്ട് ചെയ്തേക്കണം. ഇൻക്രിമെന്റ് കട്ട് ചെയ്യാൻ പറഞ്ഞ് താൻ ഫോൺ കട്ട് ചെയ്തല്ലോടോ. ആഹാ, എഴുന്നേക്കടോ, എഴുന്നേക്കാൻ. മിനിസ്റ്റർക്ക് എന്റെ മനസ്സിലെല്ലാം തോന്നുന്നു. ഐ എം സലീം കോക്കസ്. കേട്ടിട്ടുണ്ടാവും? ധാരാളം കേട്ടിട്ടുണ്ട്. ആ കേൾക്കാതിരിക്കാൻ വഴിയില്ല. അധികാര സ്ഥാനങ്ങളിൽ ഇരിക്കുന്നവരെ മണിയടിച്ചും പാദസേവ നടത്തിയും കാര്യങ്ങൾ സാധിച്ചെടുക്കുന്ന ഇത്തിൽ കണ്ണി പാരസൈറ്റ് കോക്കസ് സലീം. നോക്കണ്ട, ഹോം മിനിസ്റ്ററുടെ ഓഫീസിലും റെസിഡൻസിലും കാലുകുത്താൻ പോലും തനിക്ക് അനുവാദം ഉണ്ടായിരിക്കില്ല. സാർ എന്നെ അപമാനിക്കരുത്. ഭരണത്തിന്റെ ഇടനാഴികളിൽ ഇന്ന് വരെ ആരും എന്നോട് ഇങ്ങനെ ഇടപെട്ടിട്ടില്ല. സാർ എന്നെ വിശ്വസിക്കണം, ഞാൻ ഇന്നും സാറിനൊരു ഹെൽപ്പ് ആയിരിക്കും. എന്ത് ഹെൽപ്പ് വേണമെങ്കിലും ഞാൻ ചെയ്തു തരാം. അനുവാദം ഉണ്ടെങ്കിൽ ഞങ്ങൾ ഇവനെ കൈകാര്യം ചെയ്തോളാം. ഇവൻ ആൾ ഈ ടൈപ്പ് ആണെന്ന് അറിഞ്ഞിരുന്നെങ്കിൽ മന്ത്രി വരുന്നതിന് മുമ്പ് ഞങ്ങൾ അടിച്ച് ആസ്പത്രിയിൽ എത്തിയില്ലായിരുന്നോ? അല്ല, അതിപ്പോ വേണേലാവാം. വേണ്ട, നിങ്ങളൊന്നും ചെയ്യണ്ട. ആ സെക്യൂരിറ്റി ഓഫീസറോട് ഇയാളെ കന്റോൺമെന്റ് സ്റ്റേഷനിൽ കൊണ്ടുപോയി കേസ് ചാർജ് ചെയ്യാൻ പറയൂ. എന്തിന്? ഹോം മിനിസ്റ്ററുടെ ഓഫീസിൽ അതിക്രമിച്ച് കയറിയതിന്. ഞാന് എന്റെ എ സി കാറി വന്നോളാം. ഈ സംസ്ഥാനത്ത് കോക്കസ് സലീമിന് എന്തെങ്കിലും പ്രസക്തി ഉണ്ടോ എന്ന് എനിക്ക് ഇന്നറിയണം. അവൻ എന്നെ കസരയെ നെഴിപ്പിച്ചു. അവന്റെ കസര ഇന്ന് ഞാൻ തെറിപ്പിക്കും. ഗവൺമെന്റ് പോളിസി. എന്തിനാ രണ്ടുപേരും ചിരിക്കുന്നത്? അവൻ നിന്നെ ഇറക്കി വിട്ടു. ആ ഗോപാലകൃഷ്ണൻ എന്ത് പറ്റി? അത് പിന്നെ ഇവിടെ അങ്ങനെ അറിഞ്ഞു. അവൻ എന്നെ ഫോൺ ചെയ്ത് പറഞ്ഞു താൻ എന്തിനാണോ എന്റെ പേരും പറഞ്ഞിങ്ങനെ നാണങ്ങളാ നടക്കുന്നത്. നന്നായി പോയി. എന്നെ ഇറക്കി വിട്ടത് എനിക്കൊരു പ്രശ്നമല്ല. ഇതിനു മുമ്പ് ഈ സലീമിനെ പലരും പലയിടത്തുനിന്നും ആട്ടി ഇറക്കിയിട്ടുണ്ട്. ആ തീർന്നല്ലോ, പിന്നെ ഇപ്പൊ എന്താ പ്രശ്നം? എനിക്ക് പ്രശ്നമൊന്നുമില്ല. മുഖത്ത് നോക്കി നല്ല പത്ത് തെറി കൂട്ടി സ്വന്തം തന്തയ്ക്ക് വിളിക്കുന്നത് ഈ സലീം നല്ല പുഷ്പം പോലെ കേട്ടുകൊണ്ടിരുന്നിട്ടുണ്ട്. ഒരു തവണയല്ല, പലതവണ, ഒരുപാട് തവണ. അയ്യേ, പക്ഷേ അവൻ എന്റെ മുഖത്ത് നോക്കി ഇവിടുത്തെ തന്തയ്ക്ക് വിളിച്ചപ്പോ. ഓ, അവൻ അങ്ങനെ വിളിച്ചോ? എന്നിട്ട് താനും ചെയ്തു? ഞാൻ കേട്ടോണ്ടിങ്ങി പോകുന്നു. ചിരിക്കണ്ട, എനിക്ക് രണ്ടിലൊന്നും അറിയണം. എന്താ അറിയേണ്ടത്? സി എമ്മിന് എന്നെ വേണോ, അത് എങ്ങാണ്ടിരുന്ന ഗോപാലകൃഷ്ണനെ വേണോ? എനിക്ക് നിന്നെയും വേണം, അവനെയും വേണം. അത് ഡിപ്ലോമസി, അത് മൂവർ സംഘത്തിനോട് മതി, എന്നോട് വേണ്ട. എടോ, നിയമസഭയിൽ എന്റെ സർക്കാരിന്റെ ഭൂരിപക്ഷം നിലനിർത്താൻ എനിക്ക് അവൻ വേണം. അപ്പൊ ഇവനോ? ഇവൻ
എന്റെ അടുക്കള കാര്യങ്ങൾ നോക്കാൻ. അങ്ങനെ എന്നെ കൊച്ചാക്കണ്ട, അവന്റെ പോലീസ് ഉണ്ട്, എന്റെ പോക്കൃത്തനുണ്ട്. പത്രം വിറ്റിറന്ന ചെറ്റ ആഭ്യന്തരവുമായി തലയിടവ ഞാൻ നോക്കട്ടെ. യുദ്ധമെങ്കിൽ സമാധാനം, യുദ്ധമെങ്കിൽ യുദ്ധം. ഞാൻ ഫൈറ്റ് ചെയ്യാൻ തീരുമാനിച്ചു. ഇനി മുതൽ നീ ആഭ്യന്തര വകുപ്പിൽ തലയിടാതിരിക്കുന്നതാ ബുദ്ധി, ചിലപ്പോ നിന്റെ തല പോയെന്നിരിക്കും. പിന്നെ ഞാൻ എന്ത് ചെയ്യും? ഏത് വകുപ്പിൽ തലയിടും? എവിടെങ്കിലും തലയിടാതെ എനിക്ക് ജീവിക്കാൻ പറ്റില്ല. അടുക്കളയിലോട്ടിയല്ലേ, അവിടെ നല്ല ഉപ്പുവാങ്ങാ വേണ്ട ഇരിപ്പുണ്ട്, അത് അകത്തോണ്ട് പോയി തലയിട. പോ, ഉപ്പ് വാങ്ങ. അങ്ങ് തന്നെ. ഏയ്, എനിക്ക് പറയാനുള്ളതൊക്കെ ഞാൻ ഒരുപാട് തവണ ഇവരോട് പറഞ്ഞിട്ടുള്ളതാ. കേട്ട് കേട്ട് ഇവർക്ക് മടുത്തു, പറഞ്ഞു പറഞ്ഞ് എനിക്കും. ഇനി നിങ്ങൾക്ക് കേൾക്കാനുള്ളതൊക്കെ പറയുന്നത് ഗോപാലകൃഷ്ണായിരിക്കും. ഞാൻ നിങ്ങളെയൊക്കെ വിളിച്ചു വരുത്തിയത്. എക്സ്ക്യൂസ് മീ സർ, വിത്ത് യുവർ പെർമിഷൻ. യെസ് സാർ. ഒരല്പം കൂടെ ഉറക്കെ സംസാരിച്ചിരുന്നെങ്കിൽ. ശബ്ദം എന്തേതുപോലെ അത്ര ഗംഭീരമല്ലെങ്കിലും പറയാനുള്ളത് അല്പം കടുപ്പത്തിലാകുമോ എന്ന് സംശയമുണ്ട്. യു കാരി ഓൺ. കഴിവും ഭരണപാഠവുമുള്ള ഒരുപാട് പേർ എനിക്ക് മുമ്പ് ഈ കസേരയിൽ ഇരുന്നിട്ടുണ്ട്. അവരോടൊപ്പം നിങ്ങളിലേറെ പേരും പ്രവർത്തിച്ചിട്ടുമുണ്ട്. അവർക്കുണ്ടായിരുന്ന മേന്മകളോ തലയെടുപ്പോ ഒന്നും അവകാശപ്പെടാനില്ലാത്ത ഒരാളാണ് ഞാൻ. അവിടെ കേൾക്കാമാവോ? ബി എക്ക് സിലബസിലുണ്ടായിരുന്ന പൊളിറ്റിക്സ് ടെക്സ്റ്റുകളിൽ നിന്ന് പരീക്ഷയ്ക്ക് വേണ്ടി കാണാതെ പഠിച്ച കാലഹരണപ്പെട്ട രാഷ്ട്രീയ തത്വങ്ങൾ കുറച്ച് മനസ്സിലുണ്ട്. പിന്നെ പത്രവിൽപ്പനക്കാരൻ എന്ന നിലയിൽ മതിലിനപ്പുറത്തും ഇപ്പുറത്തും നിന്നുള്ള എളിയ പൊതുജന സമ്പർക്കം, ദരിദ്രമായ ചുറ്റുപാടുകളുള്ള ഒരു ചേരിയിലെ സാധാരണക്കാരുമായി അവരുടെ നിത്യജീവിത പ്രശ്നങ്ങളുമായുള്ള മുഖപരിചയം, ഇത്രയൊക്കെയാണ് എന്റെ പരിമിതമായ ക്രെഡൻഷ്യൽസ്. നിങ്ങൾക്ക് ബോറാവുന്നുണ്ടാവും. എനിക്ക് പറയാനുള്ളത് എന്നെക്കുറിച്ചല്ല, നിങ്ങളെക്കുറിച്ചാണ്. ആരെയും വ്യക്തിപരമായി നോവിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. പോലീസിനെ കുറിച്ച് കേവലം ഒരു സാധാരണക്കാരന്റെ കാഴ്ചപ്പാട് മാത്രമാണ് ഇപ്പോഴും എനിക്കുള്ളത്. അതുകൊണ്ട് തന്നെ പോലീസിലെ ഉന്നതന്മാർക്ക് മുമ്പിൽ തന്റേതുമായി മനസ്സ് തുറക്കാൻ അവസരം കിട്ടിയ ഒരു സാധാരണക്കാരനായാണ് ഞാൻ ഇവിടെ നിൽക്കുന്നത്. രാജാവ് നഗ്നനാണ് എന്ന് വിളിച്ചു പറഞ്ഞ കുട്ടിയെ പോലെ. ഒരു ഭരണകൂടത്തെ അധികാരത്തിലേറ്റാൻ ജനസമൂഹത്തിലെ ഭൂരിപക്ഷത്തിന്റെ പിന്തുണ വേണം. എന്നാൽ ജനങ്ങൾ അധികാരത്തിലേറ്റിയ ഒരു ഭരണകൂടത്തിന്റെ മാനം കെടുത്താൻ, അതിനെ വലിച്ച് താഴെ ഇറക്കാൻ ഒരു പിടി പോലീസുകാരുടെ തോന്നിയാസം മതിയാവും എന്ന് എവിടെയോ വായിച്ചിട്ടുണ്ട്. ഞാനത് വിശ്വസിക്കാതിരിക്കാം, പക്ഷെ ജനങ്ങൾ അങ്ങനെ വിശ്വസിക്കുന്നു. ജനങ്ങളെ നിങ്ങൾ ഭയപ്പെടുത്തുന്നു. അറപ്പും ഭീതിയും അവിശ്വാസവും നിറഞ്ഞ കണ്ണുകളിലൂടെ ജനം നിങ്ങളെ നോക്കിക്കാണുന്നു. രാഷ്ട്രീയക്കാർക്ക് അതിൽ പങ്കുണ്ടാവാം, എങ്കിലും ഒരു വലിയ പരിധി വരെ നിങ്ങൾ തന്നെയാണ് അതിന് ഉത്തരവാദികൾ. നിങ്ങൾ ജനങ്ങളെ പീഡിപ്പിക്കുന്നു, അവരുടെ മേൽ കുതിര കയറുന്നു. സൈക്കിളിൽ ഓവർലോഡ് പോകുന്ന സാധാരണക്കാരനെ ട്രാഫിക് നിയമലംഘനത്തിന്റെ പേരിൽ പിടിച്ചിറക്കി നിങ്ങൾ കൂമ്പിനിടിക്കുന്നു. അവന്റെ വാൽട്യൂബ് ഊരുന്നു, എനിക്ക് അനുഭവമുണ്ട്. എന്നിട്ട് അതേ നിങ്ങൾ തന്നെ എല്ലാ ട്രാഫിക് നിയമങ്ങളും കാറ്റിൽ പറത്തിക്കൊണ്ട് നമ്മുടെ റോഡുകളിൽ ഓവർ സ്പീഡിൽ പായുന്ന മന്ത്രി വാഹനങ്ങൾക്ക് പൈലറ്റും എസ്കർട്ടും നൽകി നിയമലംഘനത്തിന് കുറപിടിക്കുന്നു. മന്ത്രിയുടെ വണ്ടി മീൻകാരന്റെ സൈക്കിളിൽ മുട്ടിയാൽ മീൻകാരനെയും സൈക്കിളിനെയും പ്രതിയാക്കി നിങ്ങൾ കേസെടുക്കുന്നു. നിയമത്തെ നിങ്ങൾ തലകീഴായി മറിക്കുന്നു. നിയമം ലംഘിക്കുന്ന മന്ത്രിമാരെ നിങ്ങൾ അറസ്റ്റ് ചെയ്യണമെന്ന് ഞാൻ പറയില്ല, അതിന് നിങ്ങൾക്ക് അധികാരമില്ലായിരിക്കാം. പക്ഷെ പാവം സൈക്കിളുകാരന്റെ നേർക്കൊന്ന് കണ്ണടച്ചുകൂടെ? ഓട്ടോറിക്ഷക്കാരനെ ഒന്ന് വെറുതെ വിട്ടൂടെ? വിടണം, വിട്ടേ തീരും. മുച്ചീട്ട് കളിക്കാരനെ പിടിച്ച് മുണ്ടുരിഞ്ഞ് ലോക്കപ്പിൽ നിർത്തിക്കോളൂ, എനിക്ക് പരാതിയില്ല. പക്ഷെ നിശാ ക്ലബ്ബുകളിൽ പുലരും വരെ ഇരുന്ന് പതിനായിരങ്ങൾക്ക് തായം പറഞ്ഞ് ചീട്ട് കളിക്കുന്ന വമ്പന്മാരായ രാക്കോഴികളെ നിങ്ങൾ കണ്ടില്ലെന്ന് നടിക്കരുത്. അവരുടെ കൂട്ടത്തിൽ നിങ്ങൾ ആരും ഉണ്ടാവുകയും വരുത്. കൈക്കൂലി വാങ്ങിക്കുന്നവർ കൂട്ടത്തിലുണ്ട് എന്നെനിക്കറിയാം. ഞാനായിട്ട് അത് അവസാനിപ്പിക്കാമെന്ന മൂഢവിശ്വാസമില്ല. വാങ്ങിച്ചേ തീരൂ എന്നുള്ളൊരു തടയാനും സംവിധാനമില്ല. പക്ഷേ ഒന്നുകിൽ പ്രതിയോട് അല്ലെങ്കിൽ വാദിയോട് ദയവ് ചെയ്ത് രണ്ടു കൂട്ടരോടും കിമ്പളം കൈപ്പറ്റുന്ന രീതി ഇനിയെങ്കിലും അവസാനിപ്പിക്കണം. അടിക്കുപ്പായത്തിന്റെ ചരടിൽ പ്രതികളെ കെട്ടിത്തൂക്കി ആറ് നിൽക്കാൻ ഇടം പോരാത്ത ലോക്കപ്പിൽ ക്രൂരമായി വധശിക്ഷ നടപ്പിലാക്കുന്ന ആരാച്ചാർമാരുമുണ്ട് നമുക്കിടയിൽ. ഇന്ത്യൻ ശിക്ഷാ നിയമത്തിൽ ലോക്കപ്പിൽ വധശിക്ഷ നടപ്പാക്കാനുള്ള അവകാശം പോലീസുകാർക്ക് എഴുതി വച്ചിട്ടില്ല എന്ന് ദയവ് ചെയ്ത് മനസ്സിലാക്കുക. അടച്ചാക്ഷേപിക്കുകയല്ല ഞാൻ, ആർക്കെങ്കിലുമൊക്കെ മുഖം കുനിക്കേണ്ടി വരും, അതറിയാവുന്നതുകൊണ്ട് പറഞ്ഞുവെന്ന് മാത്രം. വേണ്ട, സഹായത്തിനാണെങ്കിൽ ആരും മുഖ്യമന്ത്രിയെ നോക്കണ്ട. പോലീസുകാരോട് അദ്ദേഹത്തിന് ഒരു പ്രത്യേക സ്നേഹവും വാത്സല്യവും ഉണ്ട്. സമ്മതിച്ചു, നിങ്ങളിൽ ചിലരെങ്കിലും അത് ഒരുപാട് മുതലെടുക്കുകയും ചെയ്തിട്ടുണ്ട്. പക്ഷെ ഇനിയില്ല, നിങ്ങളെ അതിരുവിട്ട് സ്നേഹിക്കുന്ന പതിവ് അദ്ദേഹം മതിയാക്കി. പുറമേക്ക് അദ്ദേഹത്തിന്റെ മുഖത്തൊരു ഇഷ്ടക്കേടുണ്ടെന്ന് നിങ്ങൾ കരുതുന്നുവെങ്കിൽ
തെറ്റി. എനിക്കറിയാം ഉള്ളിന്റെ ഉള്ളിൽ അദ്ദേഹം എന്നോട് യോജിക്കുന്നുവെന്ന്. കാരണം ആത്യന്തികമായി അദ്ദേഹം ജനങ്ങളുടെ കൂടെയാണ്, ജനങ്ങളുടെ മാത്രം നേതാവാണ്. ആരും ഞെട്ടണമെന്നില്ല. നിങ്ങളുടെ മുഖത്ത് നോക്കി ആരും ഈ സത്യങ്ങൾ വിളിച്ചു പറഞ്ഞിട്ടില്ല. അതുകൊണ്ടാണ് ഈ ഞെട്ടൽ. ഒന്ന് മാത്രമേ പറയാനുള്ളൂ, നിങ്ങൾ ഉണ്ണുന്ന ചോറ് സർക്കാരിന്റെ ടാക്സ് വെട്ടിക്കുന്ന കുബേരന്മാരുടേതല്ല, ഉപ്പിനും സേഫ്റ്റി പിന്നിനും വരെ കരം കൊടുക്കുന്ന കുചേലന്മാരുടേതാണ്. സാധാരണക്കാരന്റെ ചോറ്, അവന്റെ അന്നം തിന്നിട്ട് അവനെ കട്ടുമുടിക്കാനും ഇടിച്ച് നട്ടലൊടിക്കാനും ഒരു പോലീസുകാരനും തയ്യാറാകാൻ പാടില്ല. അങ്ങനെ വന്നാൽ പോലീസ് ജനങ്ങളെ തല്ലുന്നതിന് പകരം ജനങ്ങൾ പോലീസിനെ തല്ലുന്ന ഒരു കാലം വരും. അതിനിട വരാതിരിക്കട്ടെ. ജയ് ഹിന്ദ്.